അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധ റബീഉൽ അവ്വൽ മാസമാണ്. പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ ധാരാളമായി നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിക്കാനും അവിടുത്തെ നമുക്ക് നന്നായി അറിയാനും അവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലി മുത്തായ തങ്ങളുമായി അടുപ്പം സ്ഥാപിക്കണം. അള്ളാഹു അത്തരത്തിലുള്ള നല്ല ഹസനാത്തുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് ഈ മാസത്തിലും വരാനിരിക്കുന്ന ഓരോ ദിവസങ്ങളിൽ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ഇന്ന് ചൊല്ലാനുള്ള അതിപ്രധാനപ്പെട്ട സ്വർഗത്തിലെ നിധിയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച അത്ഭുത നാമമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം എന്ന ദിക്ർ നമുക്ക് നല്ല ഇഖ്ലാസോടെ തന്നെ ചൊല്ലണം ഇൻഷാ അല്ലാഹ്. അത് കഴിഞ്ഞ് നമുക്ക് സ്വലാത്തും ചൊല്ലാനുണ്ട്. അതിനു മുമ്പായി നമുക്ക് ഇസ്തിഗ്ഫാറും തഹ്ലീലും ചൊല്ലാം. അള്ളാഹു നമ്മുടെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. ചൊല്ലുന്ന ഓരോ ഹസനാത്തുകൾ അള്ളാഹു തആല രണ്ടു ലോകത്തും ഉപകരിക്കുന്ന അഅ്മാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. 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 അല്ലാഹുവേ, നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്ക് തഹ്ലീൽ ചൊല്ലാം. جددوا إيمانكم ونفروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله. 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 لا إله إلا الله.
لا إله إلا الله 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 അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നേരത്തെ വിശേഷിപ്പിച്ച സ്വർഗത്തിലെ നിധിയെന്ന് മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നമുക്ക് പഠിപ്പിച്ച ഈ ദിക്ർ എല്ലാവരും എൻ്റെ കൂടെ 100 തവണയായിട്ട് ചൊല്ലുക. നമുക്ക് അത് മാത്രമല്ല, അതിൻ്റെ മഹത്വം വല്ലാത്ത അത്ഭുതങ്ങൾ നിറഞ്ഞൊരു ദിക്റാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. 99 രോഗങ്ങൾക്കത് പരിഹാരമാണ്. 70ഓളം പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ അത് കാരണമാണ് എന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അത്ഭുത ദിക്റാണ്. എല്ലാവരും എൻ്റെ കൂടെ 100 തവണയായിട്ട് ചൊല്ലണം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. لا حول ولا قوة إلا بالله العلي العظيم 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 لا حول ولا قوة إلا بالله العلي العظيم
لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്കിനി സ്വലാത്തിലേക്ക് കടക്കാം. ആദ്യം ചൊല്ലുന്ന സ്വലാത്താണ് സ്വലാത്തു സആദ.
സ്വലാത്തു സആദയുടെ മഹത്വം നമുക്കൊക്കെയും അറിയാം. ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ മറ്റു സ്വലാത്തുകൾ 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിനോട് തുല്യമാകുന്ന അത്ഭുത സ്വലാത്താണ് സ്വലാത്തു സആദ. എല്ലാവരും നല്ല അതപോടെ തന്നെ ഇരുന്ന് ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി ചൊല്ലുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. അള്ളാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് ബുക്കനി സ്വലാത്തുൽ കമാലിയ ചൊല്ലാം. ഒരു തവണ ചൊല്ലുമ്പോൾ മറ്റു സ്വലാത്തുകൾ 14 കോടി സ്വലാത്ത് ചൊല്ലിയതിനോട് തുല്യമാകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച, മഹാന്മാരുടെ മുഹിമായ നിസ്കാരങ്ങൾക്ക് ശേഷം അവർ പതിവാക്കാൻ സെലക്ട് ചെയ്ത സ്വലാത്തും കൂടിയാണ് ഈ സ്വലാത്ത്. ഇത്രയും മഹത്വമുള്ള സ്വലാത്താണ്. എല്ലാവരും 11 തവണ കൂടെ ഏറ്റു ചൊല്ലുക. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله.
അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്ക് നേരെ സ്വലാത്തുൽ ആലിൽ ഖദർ ചൊല്ലണം. എല്ലാവരും നല്ല ഖലാസോടെ തന്നെ ഏറ്റു ചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. നമുക്കിനി സ്വലാത്തിലേക്ക്, നാരിയത്ത് സ്വലാത്തിലേക്ക് കടക്കാം. നമ്മുടെ സർവ്വ മുറാദുകൾ ഹാസിലായി കിട്ടാനും നാം വിചാരിക്കാത്ത വഴിയിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് റിസ്ക്, നമുക്ക് ആവശ്യമുള്ള സർവ്വതും തരാൻ കാരണമാകുന്ന മഹാന്മാർ പഠിപ്പിച്ച അത്ഭുത സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. എല്ലാവരും 11 തവണ കൂടെ ചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا
سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്കിനി അവസാനമായി ചൊല്ലാനുള്ള അത്ഭുത സ്വലാത്ത്, പ്രാർത്ഥനയോടൊപ്പമുള്ള ഈ സ്വലാത്ത് എല്ലാവരും ഏറ്റു ചൊല്ലുക. നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹബ്ബ് വർദ്ധിച്ചു കിട്ടാനും തങ്ങൾ നമ്മെ സ്നേഹിച്ചു കിട്ടാനും തങ്ങൾ നമ്മെ സ്നേഹിക്കും, അതേപോലെ തന്നെ നമ്മുടെ സ്വഭാവത്തിലുള്ള എല്ലാ വേണ്ടാത്ത സ്വഭാവങ്ങൾ, വേണ്ടാത്ത ചിന്തകളൊക്കെയും മാറിക്കിട്ടി നല്ലൊരു ജീവിതം നമുക്ക് ലഭിക്കും. ഈ സ്വലാത്ത് പതിവാക്കി വന്നാൽ പ്രാർത്ഥനയോടൊപ്പമുള്ള സ്വലാത്താണ് ഈ സ്വലാത്ത്. എല്ലാവരും ഒരു തവണ എൻ്റെ കൂടെ ഇട്ട് ചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. اللهم يا رب سيدنا محمد صلى الله عليه وسلم وآل سيدنا محمد صلى الله عليه وسلم أسألك بحق سيدنا محمد صلى الله عليه وسلم أن تصلي على سيدنا محمد صلى الله عليه وسلم وأن تحبب إلينا سيدنا محمد صلى الله عليه وسلم وأن تحببنا إلى سيدنا محمد صلى الله عليه وسلم وأن تخلقنا بأخلاق سيدنا محمد صلى الله عليه وسلم
وأن ترزقنا المتابعة لسيدنا محمد صلى الله عليه وسلم، وأن ترفع الحجاب بيننا وبين سيدنا محمد صلى الله عليه وسلم، وأن تجمع بيننا وبين سيدنا محمد صلى الله عليه وسلم في الأول والآخر والظاهر والباطن والسر والعلانية واليقظة والمنام والحياة والممات في الدنيا والآخرة في لطف وعافية آمين. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞൊരു കാര്യമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പറയാൻ പോകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ അനുയായികൾക്ക്, അതായത് അവിടുത്തെ ഉമ്മത്തീങ്ങൾക്ക്, അവിടുത്തെ സമുദായത്തിനുള്ള ഈ ഒരു പ്രാർത്ഥന ഇനി മുതൽ പതിവാക്കുമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചതാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു പ്രാർത്ഥന നമുക്കൊരു തവണ ചൊല്ലണം. അങ്ങനെ ചൊല്ലി വന്നാൽ നമുക്ക് വിലായത്തിൻ്റെ മർത്തബയിലേക്ക്, ഔലിയാക്കന്മാരുടെ ഉന്നത പദവിയാകുന്ന വിലായത്തിൻ്റെ മർത്തബയിലേക്ക് നമുക്കും ഉയരാൻ പറ്റും. ആ ഒരു മർത്തബയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എത്തിക്കുമെന്ന് മഹാന്മാർ അവിടുന്ന് പഠിപ്പിച്ച, ആരിഫീങ്ങൾ പഠിപ്പിച്ച അത്ഭുത പ്രാർത്ഥനയാണ്. ഒരു തവണ എല്ലാവരും എൻ്റെ കൂടെ ചൊല്ലണം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗുഫിർ ലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അസ്ലിഹ് ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم فرج عن أمة سيدنا محمد صلى الله عليه وسلم. اللهم ارحم أمة سيدنا محمد صلى الله عليه وسلم. اللهم تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. اللهم اجعلنا من أمة سيدنا محمد صلى الله عليه وسلم. الله وهني قبول ചെയ്യണം റഹ്മാനേ. صل على جميع الأنبياء والمرسلين وعلى ملائكة المقربين وجميع عباد الله الصالحين والحمد لله رب العالمين. ഇനി നമുക്ക് ദുആയിലേക്ക് കടക്കാം. എല്ലാവരും നല്ല ഇഖ്ലാസോടെ തന്നെ ആമീൻ ചൊല്ലുക. ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതുക, ആവശ്യങ്ങൾ മനസ്സിൽ കരുതുക. നിങ്ങൾക്കുള്ള എന്തൊക്കെ വിഷയങ്ങൾ അല്ലാഹുവുമായി തുറന്ന് പറയാനുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെ വിഷയങ്ങൾ റബ്ബുമായി നിറവേറിക്കിട്ടാനുണ്ട്, അതൊക്കെ മനസ്സിൽ കരുതി, ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി, ആവശ്യങ്ങൾ കരുതി, രോഗങ്ങൾ, വിഷമങ്ങളുള്ളവർ അങ്ങനെയും നല്ല നിയത്തോടു കൂടെ അതിനെല്ലാം ഒരു പരിഹാരം കാണണമെന്ന നിയത്തിൽ തന്നെ ആമീൻ ചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحماയ الملك الجبارായ രാജസയ്യിദായ സമതായ തമ്പുരാനെ, പടച്ച റബ്ബേ, നാം ചൊല്ലിയ സ്വലാത്തുകൾ, അദ്കാറുകൾ, ദിക്റുകളെല്ലാം നീ കബൂൽ ചെയ്ത് ആരംഭപ്പൂവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അവിടുത്തെ ഭാര്യന്മാർ, അവിടുത്തെ മക്കള്, പേരമക്കൾ, അവിടുത്തെ അജിതാദികൾ, അവിടുത്തെ അസ്ഹാബുൽ കിറാം, സർവ്വഅംബിയാ മുർസലീൻ, സ്വാലിഹീങ്ങൾ, മഹാന്മാർ, മശായിഖന്മാർ, ഉസ്താദന്മാർ, കുടുംബത്തിൽ നമ്മുടെ കൂടെയുള്ള ഓരോരുത്തരുടെയും കുടുംബത്തിൽ മരിച്ചുപോയവരുടെ ഹളറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അവർക്കുള്ള പാപങ്ങളൊക്കെയും നീ പുറത്തു കൊടുത്ത് ദറജ ഉയർത്തണമല്ലോ. അവരുടെ ബറക്കത്ത് കൊണ്ട്, നിന്റെ മഹത്തുക്കളുടെ ബറക്കത്ത് കൊണ്ട്, സ്വാലിഹീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കൽബൊന്ന് ശുദ്ധിയാക്കി തരണം റഹ്മാനെ. സലീമായ കൽബ് നൽകണമല്ലോ. ആരോടും വെറുപ്പില്ലാത്ത, ഹസദില്ലാത്ത, കിബറില്ലാത്ത, വഞ്ചിക്കാത്ത, ഗീബത്ത് നമീമത്ത് പറയാത്ത നല്ല മനസ്സിന്റെ ഉടമകളാക്കണം റഹ്മാനെ. സലീമായ കൽബ് നൽകണമല്ലോ. സലീമായ കൽബ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, മാതാപിതാക്കൾ, ഉസ്താദന്മാർക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകണം റഹ്മാനെ.
അവരുടെ പൊരുത്തമുള്ള നല്ല മുത്തക്കീങ്ങളായ മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ, മാതാപിതാക്കൾ, ഉസ്താദന്മാർക്ക്, നമുക്കുള്ള ഭാര്യ, മക്കൾ, കൂട്ടുകുടുംബാദികൾ, ജ്യേഷ്ഠ അനുജന്മാർ, സഹോദര സഹോദരിമാർ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, സർവ്വ മുഅ്മിൻ മുഅ്മിനാത്തുകൾ, പ്രത്യേകിച്ച് നമ്മുടെ മജ്‌ലിസിലുള്ള ഓരോരുത്തരുടെയും ചെറുതും വലുതും രഹസ്യവും പരസ്യം അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ പാവങ്ങൾക്ക് നീ പരിഹാരം, എല്ലാ പാവങ്ങളും നീ പുറത്തു തരണം റഹ്മാനെ. എല്ലാ ദോഷങ്ങളും നീ മാപ്പ് നൽകണം റഹ്മാനെ. നീ മാപ്പ് നൽകണം റഹ്മാനെ. സലാമത്തിന്റെ വഴി തുറന്നു തരണം റഹ്മാനെ. രക്ഷയുടെ വഴി തുറന്നു തരണം റഹ്മാനെ. കൽബൊന്നു ശുദ്ധിയാക്കി തരണം റഹ്മാനെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ മാസത്തിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാൻ, ധാരാളം മദ്ഹുകൾ ചൊല്ലാൻ, പരിശുദ്ധ മദീനയിലെത്താൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലംഘുന്ന വജ്ഹ് നമുക്ക് ഉറക്കിലും ഉണർവിലും കാണാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. പെട്ടെന്നുണ്ടാകുന്ന അപകട മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങൾ, കിരിമുറിക്കേണ്ട മരണങ്ങൾ, നടുറോട്ടിൽ വെച്ച് മരിക്കേണ്ടതൊരവസ്ഥ, ആത്മഹത്യ ചെയ്തുള്ള മരണങ്ങൾ ആർക്കും വിധിക്കല്ലയല്ലോ, ആർക്കും വിധിക്കല്ലയല്ലോ. ശാരീരിക, മാനസിക, പൈശാചിക പലവിധ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ആജിലായ താമായ ശിഫാഹ് നൽകണം റഹ്മാനെ. പരിപൂർണമായ ശിഫാഹ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, വിഷമം പറഞ്ഞവരുണ്ട് റബ്ബേ. നല്ല ഖൈറായ നല്ല വീട് നൽകണം അല്ലാഹ്. ലലാഹിക്കായ നല്ല വീട് നൽകണം റഹ്മാനെ. പടച്ച റബ്ബേ, മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് മക്കള് നൽകണമല്ല. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണമല്ല. അല്ലാഹുവേ, ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകണം റഹ്മാനെ. സന്തോഷമുള്ള നല്ല റാഹത്തുള്ള നല്ല കുഞ്ഞി കാണാൻ ഓരോ ഗർഭിണികൾക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, തന്ന മക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണം റഹ്മാനെ. തരാൻ ഉദ്ദേശിക്കുന്ന മക്കളിലും നീ ഖൈർ നൽകണമല്ലോ. നീ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണം റഹ്മാനെ. മക്കളെ കൊണ്ട് ഖേദിക്കേണ്ടൊരവസ്ഥ, മക്കളെ കൊണ്ട് നരകം സമ്പാദിക്കുന്നൊരവസ്ഥ ആർക്കും നീ വിധിക്കല്ല റഹ്മാനെ, ആർക്കും വിധിക്കല്ല റഹ്മാനെ. പടച്ച റബ്ബേ, കടമുള്ളവർക്ക് തീർക്കാനുള്ള വഴി തുറന്നു കൊടുക്കണം റഹ്മാനെ. വിവാഹ പ്രായമെത്തി നിൽക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട് റബ്ബേ. അനുയോജകണകളെ കൊടുത്ത് സന്തോഷമുള്ള ഖൈറായ നല്ല ജീവിതം നൽകണം റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.